Hello guys, Assalamu alaikum. Welcome to the new brand episode of my channel Fun with Tahi. I hope all are safe. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ചാലഞ്ച് വീഡിയോ ആണ്, റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ഇതെന്ത് നോക്കിക്കഴിഞ്ഞാൽ ഹിക്കപ്സ് ചാലഞ്ച് ആണ്. ഹിക്കപ്സ് ചാലഞ്ച് വിത്ത് സ്പൈസി ആണ്. അപ്പോൾ ഞാനിവിടെ ന്യൂഡിൽസ് എടുത്തിട്ടുണ്ട്. ന്യൂഡിൽസിൻ്റെ കൂടെ കുറേ ഒരു 2 സ്പൂൺ മുളക് പൊടിയും കൂടി, അതിൻ്റെ ഓൾറെഡി നമ്മുടെ മസാല ഉണ്ടാവുമല്ലോ, അതല്ലാണ്ട് ഞാൻ എക്സ്ട്രാ 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എപ്പോഴും ഹിക്കപ്സ് വന്നിട്ട് നമുക്ക് എരിവ് സാധനങ്ങൾ കഴിക്കുമ്പോൾ എനിക്ക് അധികം വരാറില്ല. എല്ലാവർക്കും അതിലാണ് വരിക, ബട്ട് എനിക്ക് അങ്ങനെ വരാറില്ല. എനിക്ക് ഈ ദോശ കഴിക്കുമ്പോഴാണ് എനിക്ക് അധികം വരിക. എന്നിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇന്നലെ വീട്ടിൽ ദോശ ആയിരുന്ന സമയത്ത് ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി അതിൽ അറ്റാച്ച് ചെയ്യാൻ നോക്കി, ബട്ട് ആ വീഡിയോ എടുക്കുന്ന സമയം വന്നിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് പറ്റിയില്ല. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണം മുന്നേ എനിക്കത് കിട്ടിക്കഴിഞ്ഞു. ഞാൻ ദോശ കഴിക്കുമ്പോൾ ഞാൻ എപ്പോഴും വീഡിയോ എടുക്കുക, ഏതെങ്കിലും ഒന്ന് ഹിക്കപ്സ് വന്നു കഴിഞ്ഞു പറഞ്ഞാൽ ഞാനത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകണമെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആണെന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ഫ്രൂട്ട് വെച്ചിട്ടുണ്ട്, കാരണം കൂടുതൽ എരിവായി കഴിഞ്ഞ് പറഞ്ഞാൽ ലാസ്റ്റ് എനിക്ക് ഇതാകാൻ പറ്റില്ല. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. വരുമോ എന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ല, എനിക്ക് വന്നിട്ടില്ല. നോക്കാം. ഞാൻ വിചാരിക്കാത്തത്ര എനിക്ക് പോയ വീഡിയോയിൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു. സ്നീസിങ് ചാലഞ്ച് ആയിരുന്നു, ഭയങ്കര സപ്പോർട്ട് ഉണ്ടായിരുന്നു. എല്ലാവർക്കും താങ്ക് യു സോ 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 മച്ച്. ഞാൻ വിചാരിച്ചില്ല അത് ഇത്ര ഇതാവും. എനിക്ക് ഇത്ര ഞാൻ ഇത്ര വീഡിയോസ് ഇട്ടു, 23 വീഡിയോസ് ഒന്നും ഞാൻ ഇട്ടു, ബട്ട് കൂടുതൽ റീച്ച് കിട്ടിയ വീഡിയോ ആയിരുന്നു അത്. സോ അതായത് കമ്പയർ ചെയ്തിട്ട് നോക്കുമ്പോൾ പോയ വീഡിയോസിനേക്കാൾ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ആ വീഡിയോ കുറച്ചും കൂടി നന്നായിട്ടുണ്ട്. സോ താങ്ക് യു ഫോർ ദാറ്റ്. പെട്ടെന്ന് തന്നെ പാർട്ട് 2 ചാലഞ്ച് ചെയ്യണം, സ്നീസിങ് ചാലഞ്ച് പാർട്ട് 2 ചെയ്യണം പറഞ്ഞിട്ട് കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഉറപ്പായിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. എന്തായാലും അടുപ്പിച്ച് അത് ചെയ്യേണ്ട, ഇത് ചെയ്തിട്ട് അത് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ അധികം അത് തന്നെയായിരിക്കും. സ്റ്റേ ട്യൂൺഡ്. ഓക്കെ, എനിക്ക് സംസാരിക്കാൻ കിട്ടുന്നില്ല, എരിവ് തലയ്ക്ക് കയറുന്നുണ്ട്, പറ്റുന്നില്ല. ഞാൻ വിചാരിച്ചു ഇത് അത്ര എരിവായില്ലെങ്കിൽ ഒരു പച്ചമുളക് കഴിക്കാമെന്ന്, പക്ഷേ ഇത്രേ ആയിട്ടുള്ളൂ. ഇത് സഹിക്കാൻ പറ്റുന്നില്ല. പൊട്ടിച്ച് വയ്ക്കാം. കുറച്ച് ദിവസം കൂടി ഇങ്ങനെ ഞാൻ ഇപ്പം തല കറന്നു.
ഞാൻ നിർത്തി. അയ്യോ എനിക്ക് പറ്റില്ല. എന്തൊരു വേണം. ഇനി ഒരു വഴിയായി എൻ്റെ പൊന്നോയ്ക്ക് പറ്റില്ല. ഇപ്പോഴും എനിക്ക് ആ ഒരു എരിവും ഒരുമാതിരി തലകറക്കം പോലെയൊക്കെ ഉണ്ട്. ആരും അധികം ട്രൈ ചെയ്യാണ്ടിരിക്കുക. ട്രൈ ചെയ്യുകയാണെങ്കിലും അത്യാവശ്യത്തിന് എരിവൊക്കെ ആക്കി. എനിക്ക് പറ്റണേയില്ല ശരിക്കും പറഞ്ഞാൽ. എൻ്റെ ചാലഞ്ച് അവസാനിച്ചിരിക്കുകയാണ്. അയ്യോ എനിക്കൊരു വഴിയായി. ഇപ്പോഴും ആ ഒരു തലകറക്കമൊക്കെ ഇപ്പോഴും ഉണ്ട്. എനിക്ക് എന്താ ചെയ്യുന്നതെന്ന് അറിയില്ല. ഈ ചാലഞ്ച് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇതാക്കിയതെന്ന്. എനിക്ക് പേര് ഓർമ്മയില്ല. ഞാൻ എന്തായാലും ഇവിടെ സൈഡ് ആഡ് ചെയ്യുക. ആരാണ് റിക്വസ്റ്റ് ചെയ്തത്? ഹിച്ച് കറി ചാലഞ്ച് വന്നു. അതും ഇതന്നെയാണെന്ന് എൻ്റെ ഒരു വിശ്വാസം. ഹിച്ച് കറി ചാലഞ്ചിന് അതാണെങ്കിൽ ഇതന്നെയാണ്. ഇതല്ല വേറെയാണ് ഹിച്ച് കറി ചാലഞ്ച് എന്നാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണേ അതെന്താ ചാലഞ്ച് എന്ന്. അപ്പോൾ ഈ വീഡിയോ ഇതോടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ടു അവർ ചാനൽ ഫൺ വിത്ത് താഹി. അപ്പോൾ ഇനി നെക്സ്റ്റ് നല്ല നല്ല ചാലഞ്ചസ് നിങ്ങൾക്ക് ഐഡിയ ഉണ്ട് പറഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. ഉറപ്പായിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ കാണുന്നവരെ ടേക്ക് കെയർ. ബൈ ബൈ. അസ്സലാമു അലൈക്കും.